ദൈവത്തിന് സ്തുതി. ഇൻവിസിബിൾ ചർച്ചിലേക്ക് സ്വാഗതം. നമുക്ക് ചുറ്റുമുള്ള സഭാപരവും എന്നാൽ പ്രത്യേകത നിറഞ്ഞതുമായ കാര്യങ്ങളെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് ഇൻവിസിബിൾ ചർച്ച്. സഭയെക്കുറിച്ച് നാം അറിയേണ്ടതും നമുക്കറിയാത്തതും. ഇൻവിസിബിൾ ചർച്ചിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ നാം ആദ്യമായി പരിചയപ്പെടുന്നത് കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാന കാര്യാലയത്തെയാണ്. 1968 ഫെബ്രുവരി 19 എറണാകുളം ജില്ലയിലെ പാലാരിവട്ടത്ത് സ്ഥാപിക്കപ്പെട്ട POC അഥവാ പാസ്റ്ററൽ ഓറിയൻറ്റേഷൻ സെൻ്ററാണ് കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാന കാര്യാലയം. 2 കൗൺസിലിൻ്റെ സ്പിരിറ്റ് റിയലൈസ് ചെയ്യുവാനായിട്ടാണ് ഈ കാര്യാലയം സ്ഥാപിക്കപ്പെട്ടത്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ മെത്രാപൊലിത ബിഷപ്പ് ഡോക്ടർ സൂസപാക്യം പിതാവാണ് POCയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. ബിഷപ്പ് യുഹാനോന്മാർ ക്രിസോസ്റ്റമാണ് ഇപ്പോഴത്തെ POCയുടെ വൈസ് പ്രസിഡന്റ്. കോട്ടയം അതിരൂപതയുടെ മെത്രാപൊലിത മാർ മാത്യു മൂലക്കാട്ട് പിതാവാണ് POCയുടെ ജനറൽ സെക്രട്ടറിയായും ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത്. കത്തോലിക്ക സഭയുടെ ലക്ഷണങ്ങളിൽ ഒന്നാമതായി നാം പഠിക്കുന്നു, സഭ ഏകമാകുന്നു. എന്നാൽ 24 വ്യത്യസ്ത പാരമ്പര്യങ്ങളുള്ള വ്യക്തിഗത സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭയെന്നും നാം പഠിക്കുന്നു. പക്ഷേ സഭ ഏകമാകുന്നു എന്നതുവഴി നാം മനസ്സിലാക്കേണ്ടത് സഭ അവളുടെ ഉറവിടം മൂലം ഏകമാകുന്നു എന്നതാണ്. ത്രിത്വിക ദൈവവ്യക്തികളായ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ഐക്യമാണ് ഈ രഹസ്യത്തിൻ്റെ കാതൽ. സഭയുടെ ഐക്യത്തെപ്പറ്റി വിശുദ്ധനായ ക്ലെമന്റ് ഇപ്രകാരം പറയുന്നു, എത്ര വിസ്മയനീയമായ ഒരു രഹസ്യം! എല്ലാവർക്കും പിതാവായി ഒരുവൻ, എല്ലാവർക്കും ഒരു വചനം, എല്ലായിടത്തും ആയിരിക്കുന്ന പരിശുദ്ധാത്മാവും ഒരുവൻ തന്നെ. കന്യകയായ അമ്മ ഒരുവൾ മാത്രം. അവളെ സഭ എന്ന് വിളിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇതാണ് കത്തോലിക്ക സഭ ഏകമാകുന്നു എന്നതുവഴി നാം മനസ്സിലാക്കേണ്ടത്. കത്തോലിക്ക സഭയുടെ പരിശുദ്ധ അമ്മയോടുള്ള വണക്കത്തിൻ്റെ ശക്തമായ തെളിവാണ് പരിശുദ്ധ ജപമാല. എന്നാൽ ഈ ജപമാലയുടെ ചരിത്രം നമ്മളിൽ എത്ര പേർക്കറിയാം? സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥന അല്ല എങ്കിലും ജപമാലയ്ക്ക് ധാരാളം പ്രാധാന്യം സഭ നൽകുന്നുണ്ട്. 6 ആരംഭിച്ച് 16 വരെ ഓരോ വ്യതിയാനങ്ങൾക്കും ശേഷമാണ് ജപമാല ഇന്നത്തെ രൂപത്തിലെത്തിയത്. ദൈവമാതാവ് വഴി മനുഷ്യരെ ദൈവവുമായി യോജിപ്പിക്കുന്ന സുവർണ ശൃംഖലയാണ് ജപമാല. 1214 പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെട്ട് നൽകിയ സമ്മാനമാണ് പരിശുദ്ധ ജപമാല. പാപികളായവരുടെയും പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ പരിശ്രമിക്കുന്നവരുടെയും കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. എന്നാൽ സഭ പരിശുദ്ധമാകുന്നു എന്ന് വിശേഷിപ്പിക്കുന്നത് വഴി എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? സഭയുടെ പരിശുദ്ധി എന്ന് പറയുന്നത് സഭാംഗങ്ങളുടെ ഒറ്റയ്ക്കോ കൂട്ടായോ ഉള്ള പരിശുദ്ധിയല്ല, പിന്നെയോ അവളുടെ മണവാളനായ മിശിഹായുടെ പരിശുദ്ധി മൂലമാണ് സഭയും പരിശുദ്ധമാകുന്നുവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ദൈവത്തിൻ്റെ നിതാന്തമായ വിശ്വസ്തതയാണ് അവിശ്വസ്തരായ മനുഷ്യരുടെ അശുദ്ധിയുടെ മേൽ നിരന്തരം വിജയം വരിക്കുന്നത്. ഇൻവിസിബിൾ ചർച്ച്, സഭയെക്കുറിച്ച് നാം അറിയേണ്ടതും നമുക്കറിയാത്തതും. ഇൻവിസിബിൾ ചർച്ചിൻ്റെ ഈ അധ്യായത്തിലൂടെ നമുക്ക് ലഭിച്ച സഭാപരമായ അറിവുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമല്ലോ. അടുത്ത അധ്യായത്തിൽ കുറച്ച് അറിവുകളുമായി കണ്ടുമുട്ടാം. ദൈവത്തിന് സ്തുതി.